ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മുല്ലൂസ് വേൾഡ്. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ജീവികളെക്കുറിച്ചുള്ള കുറച്ച് കടങ്കഥകളുമായിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. അട്ടത്തുണ്ടൊരു കുട്ടിച്ചാത്തൻ അങ്ങോട്ടിങ്ങോട്ടോടുന്നു. അട്ടത്തുണ്ടൊരു കുട്ടിച്ചാത്തൻ അങ്ങോട്ടിങ്ങോട്ടോടുന്നു. ഉത്തരം എലി. അടുക്കളയിലെ അമ്മായിയമ്മ. അടുക്കളയിലെ അമ്മായിയമ്മ ആരാണ്? ഉത്തരം പൂച്ച. ഉറക്കം ഉണ്ടായാലും കണ്ണടക്കില്ല. ഉറക്കമുണ്ടായാലും കണ്ണടക്കാത്ത ജീവി. ഉത്തരം മത്സ്യം. എൻ്റെ അച്ഛൻ ഒരു കാളയെ വാങ്ങി, കെട്ടാൻ ചെന്നപ്പോൾ തലയില്ല. കാളയെ വാങ്ങി കെട്ടാൻ ചെന്നപ്പോൾ തലയില്ല. ഉത്തരം എന്താണ്? ആമ. തെങ്ങിൻ പൊത്തിലെ പച്ചക്കുപ്പായക്കാരി. തെങ്ങിൻ പൊത്തിലെ പച്ചക്കുപ്പായക്കാരി ആര്? ഉത്തരം തത്ത. കറുത്ത മതിലിന് 4 കാല്. കറുത്ത മതിലിന് 4 കാല്. ജീവി ഏതാണ്? ഉത്തരം ആന. ഇടവഴിയിലൂടെ ഒരു കരിവടി ഓടി. ഇടവഴിയിലൂടെ ഒരു കരിവടി ഓടി. ഉത്തരം പാമ്പ്. ഒരമ്മ പെറ്റതെല്ലാം കറുത്ത പട്ടാളം. ഒരമ്മ പെറ്റതെല്ലാം കറുത്ത പട്ടാളം. ഉത്തരം കട്ടുറുമ്പ്. കൊമ്പിൽ കുറുവടി ചാടിച്ചാടി. കൊമ്പിൽ കുറുവടി ചാടിച്ചാടി. ഉത്തരം അണ്ണാൻ. വേലിപ്പൊത്തിൽ പൊന്നെഴുത്താണി. വേലിപ്പൊത്തിൽ പൊന്നെഴുത്താണി. ഉത്തരം നോക്കാം. പാമ്പ്. ആശാരി മൂശാരി തൊടാത്ത മരം, വെള്ളത്തിലിട്ടാൽ ചീയാത്ത മരം. ആശാരി മൂശാരി തൊടാത്ത മരം, വെള്ളത്തിലിട്ടാൽ ചീയാത്ത മരം. ഏതാണ് ആ ജീവി? ഉത്തരം നോക്കാം. മുതല. ഓടി നടക്കും തീയുണ്ട. ഓടി നടക്കും തീയുണ്ട. ഉത്തരം മിന്നാമിനുങ്ങ്. ഇരുട്ടുകാട്ടിൽ കുരുട്ടുപന്നി. ഇരുട്ടുകാട്ടിൽ കുരുട്ടുപന്നി. ഉത്തരം പേൻ. ആനയ്ക്കും നിലയില്ല, പാപ്പാനും നിലയില്ല, അമ്പാടിക്കണ്ണന് അരയ്ക്കൊപ്പം വെള്ളം. ആനയ്ക്കും നിലയില്ല, പാപ്പാനും നിലയില്ല, അമ്പാടിക്കണ്ണന് അരയ്ക്കൊപ്പം വെള്ളം. ഉത്തരം തവള. അടിമുള്ള് നടുകാട് തലപ്പൂവ്. അടിമുള്ള് നടുകാട് തലപ്പൂവ്. ഉത്തരം എന്താണെന്ന് നോക്കാം. പൂവൻ കോഴി. ചില്ലിക്കൊമ്പിൽ ഗരുഡൻ തൂക്കം. ചില്ലിക്കൊമ്പിൽ ഗരുഡൻ തൂക്കം. ഉത്തരം വവ്വാൽ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.